ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് ട്രങ്ക് കോൾ ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സഹോദരൻ കരീം ഖാനെ വിളിക്കാൻ എനിക്ക് സാധിച്ചത്. അപ്പം നല്ലൊരു പ്രതീക്ഷയോട് കൂടിയായിരുന്നു അങ്ങോട്ട് വന്നത്. ആയിരുന്നത് ഖത്തറിൽ ആകെ 2 5-സ്റ്റാർ ഹോട്ടലുകളാണ്. നമുക്ക് ഇത്ര നാലും മതിയാവില്ല. ഇവിടുന്ന് കൊഡാക്കിൽ, കൊഡാക്ക് ഫിലിമിൻ്റെ കമ്പനിയിലേക്ക്, ലണ്ടനിലേക്കായിരുന്നു അന്ന് ഇവിടുന്ന് ഖത്തറിൽ നിന്ന് അങ്ങോട്ട് വിളിക്കാൻ 10 റിയാൽ കൊടുക്കണം, 1 മിനിറ്റ് സംസാരിക്കാം. ഞാൻ ജലീൽ കുറ്റിയാടി, കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശമായ കുറ്റിയാടിയിൽ നിന്നും 1981 ഖത്തറിലേക്ക് വന്നു. പ്രശസ്തമായ പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം കുടുംബത്തിലെ 6-ാം തലമുറക്കാരനായ കുറ്റിയാടിയുടെ പരിഷ്കർത്താവും പണ്ഡിതനും പ്രാസംഗികനുമായ എം അബ്ദുള്ളക്കുട്ടി മൗലവിയുടെയും നാലകത്ത് മാഹി, നാലകത്ത് ഫാത്തിമയുടെയും 11-ാമത്തെ മകനായ ഞാൻ ജലീൽ കുറ്റിയാടി. ഞാൻ ആദ്യമായി ഖത്തറിലേക്ക് പുറപ്പെട്ട, നാട്ടിൽ നിന്ന് പുറപ്പെട്ടത് 1981 ഫെബ്രുവരി മാസത്തിലാണ്. 22 ദിവസം ബോംബെയിൽ നിന്ന് വിസയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം 16 മാർച്ചിനാണ് ദോഹയിൽ ആദ്യമായി ഇറങ്ങുന്നത് എയർ ഇന്ത്യ വിമാനത്തിൽ. അന്ന് ഖത്തറിൻ്റെ ഈ കാണുന്ന അവസ്ഥയിലല്ല ഇരുന്നുണ്ടായിരുന്നു. അന്ന് കോറിനേഷനിൽ ധാരാളം ഡെഫിനറ്റ് ബിൽഡിങ്ങുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്ന് ഉണ്ടായിരുന്നത് ഖത്തറിൽ ആകെ 2 5-സ്റ്റാർ ഹോട്ടലുകളാണ്, ഹോട്ടൽ ഒയാസിസും ഗൾഫ് ഹോട്ടലും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷെറട്ടൺ ഹോട്ടലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലൊരു പാർട്ട് എനിക്കും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന്. 1982 ഫെബ്രുവരി 22 അന്നത്തെ ഭരണാധികാരിയുടെ സ്ഥാനാരോഹണമായി ബന്ധപ്പെട്ട് 1982 ഫെബ്രുവരി 22 ഷെറട്ടൺ ഹോട്ടലിൻ്റെ ഉദ്ഘാടനം നടന്നത്. അന്ന് ഇവിടെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടായിരുന്നത് ഇന്നത്തെ റമദയുടെ സിഗ്നലിൻ്റെ അടുത്തുള്ള ജെറ്റ്കോ ബിൽഡിംഗ്. അന്ന് ഖത്തറിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു ജെറ്റ്കോ ബിൽഡിംഗ്. ദഫനയിൽ മുമ്പ് അന്നുണ്ടായിരുന്ന ഒരു ചെറിയ ഒരു ബിൽഡിങ്ങാണ് സലാം സ്റ്റുഡിയോ. ഞങ്ങളൊക്കെ ഫോട്ടോ, അന്ന് കളർ ഫോട്ടോ വേണ്ടി എൻ്റെ സഹോദരൻ അബ്ദുൽ മജീദ് ഇവിടുന്ന് കൊഡാക്കിൽ, കൊഡാക്ക് ഫിലിമിൻ്റെ കമ്പനിയിലേക്ക്, ലണ്ടനിലേക്കായിരുന്നു അന്ന് ഫോട്ടോ കഴുകാൻ വേണ്ടി അയച്ചു കൊടുത്തിരുന്നത്. അന്നത്തെ ഒരു ഫോട്ടോ, ഞാൻ 1981 ആദ്യമായി ഖത്തറിൽ വന്നപ്പോൾ ഞാനും എൻ്റെ സഹോദരൻ, സഹോദരിയുടെ മകൻ അബ്ദുള്ളയും കൂടി എടുത്ത ഫോട്ടോ ആണിത്, 81 ഈ ഫോട്ടോ കഴുകിയത് ലണ്ടനിൽ വെച്ചിട്ടാണ്. അന്ന് ഖത്തറിൽ ഈ കളർ ഫോട്ടോ സ്റ്റുഡിയോ വളരെ അപൂർവമായിരുന്നു. ഫോട്ടോ ആർട്സ് ഉണ്ടായിരുന്നു. പിന്നീട് സലാം സ്റ്റുഡിയോ ഡെഫിനറ്റ്ലി സലാം സ്റ്റുഡിയോയിൽ പോയിട്ടാണ് ഞാൻ 1982 ഞാനന്ന് പാസ്പോർട്ട് സൈസിന് വേണ്ടി ഫോട്ടോ എടുത്തത്, 1982. അതുപോലെ ഫോട്ടോ നെഗറ്റീവുകൾ അന്ന് ഞങ്ങളൊക്കെ ഉപയോഗിച്ചതാണ്. ലണ്ടനിലേക്ക് അയച്ചിരുന്ന ഫോട്ടോ ലണ്ടനിലേക്ക് അയച്ചിട്ടും പിന്നീട് ദോഹയിൽ തന്നെ കഴുകിയ അന്ന് ഉപയോഗിച്ച ഫോട്ടോകളുടെ നെഗറ്റീവുകളാണ് ഈ കാണുന്നതെല്ലാം. ഇത്രയും നെഗറ്റീവുകൾ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു. ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ആണ് തിരിച്ചു പോകുന്നത്. നാട്ടിൽ നിന്ന് ഞാൻ പഠനം കുറ്റിയാടി ഇസ്ലാമിയ കോളേജിലുണ്ടായിരുന്നു. പിന്നെ പേരാമ്പ്ര ഉറുദു കോളേജിൽ പഠിച്ചിരുന്നു. അതിനുശേഷം കോഴിക്കോട് മരക്കാർ ഓട്ടോസിൽ മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽസ് മെക്കാനിക്കിൻ്റെ കോഴ്സ് കഴിഞ്ഞു. അതിനുശേഷമാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്ന് 4 മാസം, അന്ന് വളരെ ജോലിക്ക് വളരെ അധികം പ്രയാസമുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. ഇവിടെ എനിക്ക് ഖത്തറിൽ ഇവിടെ വരാനുണ്ടായ സാഹചര്യം എൻ്റെ സഹോദരൻ അബ്ദുൽ കരീം, കരീം ഖാ 1975 ഖത്തറിലെ ഉപരിപഠനാർത്ഥം ഖത്തറിൽ വന്നിരുന്നു. അങ്ങനെ അതിനുശേഷം എൻ്റെ സഹോദരൻ അബ്ദുൽ മജീദ് ഇവിടെ വന്നു. അതിനുശേഷം ആണ് ഞാനിവിടുത്തത്. അതിനുശേഷം അതിന് മുമ്പ് എൻ്റെ സഹോദരിയുടെ മകൻ അബ്ദുള്ള ഇവിടെ ഉണ്ടായിരുന്നു. ഞാനിവിടെ എത്തുമ്പോൾ എൻ്റെ എയർപോർട്ടിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടി എൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഹസൻ ഖാ ഇരിങ്ങത്ത് ഹസൻ ഖ ഉണ്ടായിരുന്നു. അപ്പോൾ അബ്ദുള്ളയും മജീദ് ഖയും കരീം ഖയും ഇവരാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് എൻ്റെ സഹോദരന്മാരൊക്കെ ഇവിടെ എത്താൻ സാധിച്ചിട്ടുണ്ട്. നൂറുദ്ദീൻ വന്നു, പിന്നീട് റഹീം ഖ വന്നു,
പിന്നെ ഹമീദ് ക വന്നു അങ്ങനെ ഞങ്ങൾ ആറ് പേർ ആറ് സഹോദരന്മാർ ഇവിടെ ഖത്തറിൽ ഉണ്ടായിരുന്നു ഖത്തറിൽ ഇവിടെ വന്ന ആ സാഹചര്യത്തിൽ ഇവിടെ തൊഴിലിന് വലിയ ക്ഷാമമായിരുന്നു സ്പോൺസർഷിപ്പ് ചേഞ്ച് നിർത്തിയിരുന്നു അങ്ങനെ സ്പോൺസർഷിപ്പ് മൂന്ന് മാസത്തേക്ക് ഗവൺമെൻറ് ചേഞ്ചിന് വേണ്ടി തുറന്നു കൊടുത്തു ആ സമയത്താണ് എല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ടുള്ള നട്ടോട്ടമായിരുന്നു അങ്ങനെ എനിക്ക് പോലീസിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു മെക്കാനിക്കൽ ആയിട്ട് ജോലി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ടെസ്റ്റ് കിട്ടിയതായിരുന്നു പക്ഷേ പെട്ടെന്ന് അത് ഭാഷ അറിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒഴിവാക്കി പിന്നീട് കിട്ടുന്നത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിലാണ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഫയൽ കീപ്പറുടെ ഒരു പോസ്റ്റ് കിട്ടുന്നു അവിടെ നിന്നാണ് അവിടെ 14 വർഷം മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിലായിരുന്നു അവിടെ നിന്നതിന് ശേഷം 6 വർഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ലഭിക്കുന്നു അതിനുശേഷം 10 വർഷം ഖത്തർ എയർവേസിൽ ജോലി ലഭിക്കുന്നു അതിനുശേഷം 8 വർഷം മെട്രോ ദോഹ മെട്രോയിലും ജോലിയെടുത്തു ഇപ്പോൾ 2 വർഷം മുമ്പാണ് 2019 കൂടി ജോലി വിരമിച്ച് ഞാൻ 2020 കഴിഞ്ഞു 2021 40 വർഷം പൂർത്തിയാക്കി ഇപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ് കുടുംബസമേതം ഭാര്യ ഷാഹിദ കഴിഞ്ഞ 34 വർഷമായി എൻ്റെ കൂടെ ഖത്തറിലുണ്ട് അവളും കഴിഞ്ഞ 18 വർഷം അമൃത ഹോസ്പിറ്റലിൽ സെക്രട്ടറിയായി വർക്ക് ചെയ്തു അതിനു മുമ്പ് മുനിസിപ്പൽ ഡിപ്പാർട്ട്മെൻറ്റിൽ 2 വർഷം ജോലി ചെയ്തു അതിനു മുമ്പ് മറ്റൊരു ക്ലിനിക്കിലും ജോലി ചെയ്തു 14 വർഷം വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ എനിക്കിവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അറബിക് ഡിപ്ലോമ എടുക്കാൻ സാധിച്ചു അരിസോണ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഇതിൽ നിന്ന് ഇംഗ്ലീഷ് പഠനം പൂർത്തിയാക്കാൻ സാധിച്ചു അങ്ങനെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും എടുക്കാൻ സാധിച്ചിട്ടുണ്ട് മറ്റൊരു കാര്യം ജോലി ചെയ്തുകൊണ്ടിരിക്കെ 10-12 വർഷത്തോളം റെഡിമെയ്ഡ് ബിസിനസ് രംഗത്തേക്ക് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇന്നത്തെ കുറ്റിയാടി MLA പാറക്കൽ അബ്ദുള്ളയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ബിസിനസ് രംഗത്തേക്ക് ഞാനാണ് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് കൈപിടിച്ച് പേർത്തിയത് ഞാൻ വരുന്ന കാലത്ത് ഖത്തറിൻ്റെ മൂല്യം 41 റിയാലായിരുന്നു 100 രൂപക്ക് 41 റിയാൽ കൊടുക്കണമായിരുന്നു അന്ന് ഇൻ്റർനാഷണൽ എക്സ്ചേഞ്ചിലാണ് ഞങ്ങൾ പൈസ അയച്ചുകൊണ്ടിരുന്നത് അതിനുശേഷം റിയാലുകൾ മാറി മാറി വന്ന് ഇപ്പോൾ 5 റിയാൽ വരെ 100 രൂപക്ക് 5 റിയാൽ വരെ അവസ്ഥ വന്നു അന്ന് 41 റിയാലായിരുന്നു അന്ന് 1-2 എന്നാണ് പറയുക ഇന്ത്യൻ കറൻസിയെ പറ്റി പറയാം നാട്ടിൽ നിന്ന് നാട്ടിലെ ഇവിടെ ടെലിഫോൺ സംവിധാനം ലോക്കൽ ഫോൺ അപൂർവമായിട്ടുണ്ടായിരുന്നു പിന്നെ ക്യൂട്ടിൽ പോയിട്ടാണ് ബൂത്തിൽ നിന്ന് കൊണ്ട് ഞങ്ങൾ പിന്നെ നാട്ടിലേക്ക് ഫോൺ ചെയ്യാറുണ്ടായിരുന്നത് ആ കാലത്തൊക്കെ എൻ്റെ സഹോദരൻ ഇവിടെയുള്ള കാലത്ത് നാട്ടിൽ നിന്ന് കുറ്റിയാടിയിൽ നിന്ന് ഫോൺ ചെയ്യാൻ വേണ്ടി പോയ ഒരു രസകരമായ സംഭവമുണ്ട് കുറ്റിയാടിയിൽ നിന്നും കോഴിക്കോടേക്ക് ബസ്സിന് പോയി കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബീച്ചിലേക്ക് പോയി ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് ട്രങ്കോൾ ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സഹോദരൻ കരീം ഖാനെ വിളിക്കാനൊക്കെ സാധിച്ചത് ഇന്നത്തെ കാലത്ത് മൊബൈൽ എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നു വളരെ ലളിതമായിട്ട് അന്ന് ഞങ്ങൾ ക്യൂട്ടറിൽ 10 റിയാലായിരുന്നു ഒരു മിനിറ്റിന് അന്ന് ഇവിടെ നിന്ന് ഖത്തറിൽ നിന്ന് അങ്ങോട്ട് വിളിക്കാൻ 10 റിയാൽ കൊടുക്കണം ഒരു മിനിറ്റ് സംസാരിക്കാം അങ്ങനത്തെ ഇന്നത്തെ കാലത്ത് ഇന്നിവിടെ 10 പൈസയാണ് ഞാൻ കഴിഞ്ഞ 30 വർഷമായി കമ്പ്യൂട്ടർ നിരന്തരമായിട്ട് ഉപയോഗിക്കും അന്നത്തെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കമ്പ്യൂട്ടർ ഇവിടെ ഫാമിലി കമ്പ്യൂട്ടറിൽ പോയിട്ടാണ് പഠിക്കുക MS-DOS പിന്നെ അതിനുശേഷം അന്ന് വിൻഡോസ് ഒന്നുമില്ല അന്ന് വേർഡ് സ്റ്റാർ എക്സലിന് പകരം എക്സലില്ലല്ലോ വേർഡ് സ്റ്റാറും ആയിരുന്നു പിന്നെ MS-DOS വേർഡ് സ്റ്റാർ ഇതൊക്കെ പഠിച്ചു പിന്നെ ശേഷം 1995 വിൻഡോസ് വരുന്നത് വിൻഡോസ് 1995 വന്നു പിന്നെ വിൻഡോസ് 96-98 വന്നു പിന്നെ വിൻഡോസ് 3110 3111 അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വന്നിരുന്നത് Windows 98 Windows 2000 അങ്ങനെ എല്ലാ വേർഷനുകളും ഉപയോഗിക്കാനുള്ളൊരു ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഉപയോഗിച്ചു പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നിന്ന് ഉപയോഗിച്ചു 6 വർഷം പിന്നെ 10 വർഷം ഖത്തർ എയർവേസ് നിന്ന് ഉപയോഗിച്ചു പിന്നെ 8 വർഷം മെട്രോയിൽ നിന്നും ഉപയോഗിച്ചു അങ്ങനെ എല്ലാ വേർഷനുകളും ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി
അതിലെടുത്ത് പ്രത്യേകം എടുത്തു പറയേണ്ടത് ഖത്തറിൽ ഇവിടുത്തെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു 1995 ലാണ് ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നത്. അപ്പോൾ 1995 ആ സമയത്താണ് ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്നത്. ആ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒരു ഓഫീസറായിട്ട് പോലീസ് ഓഫീസർമാരുടെ കൂടെ ഇലക്ഷൻ ഓഫീസറായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു നല്ല അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല ഇവിടുത്തെ എമിഗ്രേഷനിൽ ഖത്തറിൻ്റെ എമിഗ്രേഷനിൽ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് ഞങ്ങളാണ് ഡാറ്റ എൻട്രി ചെയ്യുന്നത് 1995. അന്ന് ഞാൻ എൻ്റെ ജേഷൻ കരീം കയ്യും എ കെ നാസറവരെ കുറേ ആളുണ്ട്, 10 പേരുണ്ടായിരുന്നു. ഞങ്ങൾക്കാണ് അന്ന് ഇത് കിട്ടിയ ചാൻസ് ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എമിഗ്രേഷനിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. അതുമാത്രമല്ല ഇവിടെ ഖത്തറിലെ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ജോലി ചെയ്ത് സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു 50 പേരോളം എനിക്ക് ജോലിക്ക് സഹായിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഓരോ ദിവസവും കിട്ടുന്ന CV കൾ പല സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുകയും അവരെ പിന്നെ സഹായിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആ ഞാൻ ക്യാമറ ഫോട്ടോ ഭ്രമം എനിക്ക് 45 വർഷം മുമ്പേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ക്യാമറ ഉണ്ടായിരുന്നു അന്ന്, ഇലക്ട്രോ 35 എന്നുള്ള ക്യാമറ ഉണ്ടായിരുന്നു. അത് മജീദ് ഖാൻ്റെ കയ്യിലുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചിരുന്നു ക്യാമറ. പിന്നെ വീഡിയോ ക്യാമറകളും ധാരാളം വീഡിയോകൾ എടുക്കുക സൂക്ഷിക്കുക, ഫോട്ടോ എടുക്കുക സൂക്ഷിക്കുക, അതൊക്കെ എൻ്റെ ഒരു ഹോബിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് 4-5 ഷോർട്ട് ഫിലിമുകൾ ചെയ്യാനും സംവിധാനം ചെയ്യാനും അത് നിർമ്മിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ മകനും അതുപോലെ 10-50 ഷോർട്ട് ഫിലിമുകൾക്ക് ക്യാമറയും എഡിറ്റിങ്ങും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ റേഡിയോ നാടക മത്സരത്തിൽ ഏറ്റവും നല്ല സംവിധായകനായിട്ട് അവാർഡ് ലഭിച്ചത് എൻ്റെ മകൻ ഷമീൽ എന്നാണ്. ഷമീൽ രാജ സലാം കൊടിത്തൂരിൻ്റെ 2 ടെലിഫിലിമുകളിൽ ചെറിയ ഭാഗത്തിൽ എനിക്ക് പങ്കുചേരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോഴേ ആ 50 റിയാൽ ഇങ്ങോട്ട് തന്നേക്ക്. എൻ്റെ കുടുംബത്തിന് 4 ദിവസം പട്ടിണി ഇല്ലാതെ കഴിയാൻ ആ 50 റിയാല് മതി. എപ്പോഴാ എനിക്കതിന്റെ വിഡ്ഢിത്തം മനസ്സിലായത്? സാറല്ല, എന്റെ 50 റിയാല് സൗകര്യം പോലെ നിന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തോളാം. ഈ ടിക്കറ്റ് നിന്റെ പോക്കറ്റിൽ ഉണ്ടാവും. അതുപോലെ വീഡിയോ അന്ന് 35 വർഷം മുമ്പ് ഞാൻ ഉപയോഗിച്ച വീഡിയോ ബെറ്റാമെക്സ് വീഡിയോ കാസറ്റ്, ഇത് കഴിഞ്ഞ 35 വർഷമായി ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ശേഷം VHS വന്നു. പിന്നെ അതുപോലെ ഓഡിയോ കാസറ്റുകൾ, ധാരാളം ഓഡിയോ കാസറ്റുകൾ. ഇത് CD റൈറ്റർ പഴയത്, അന്ന് ഉപയോഗിച്ച് പിന്നീട് ഓരോ കാലഘട്ടത്തിലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറകൾ. ആദ്യം ഉപയോഗിച്ചിരുന്ന വലിയ VHSൻ്റെ ക്യാമറയായിരുന്നു. പിന്നീട് വന്നത് ചെറിയ കാസറ്റുകൾ ഉപയോഗിക്കുന്ന ക്യാമറ ഉപയോഗിച്ചു. അതിനുശേഷം പിന്നീട് വന്നതിപ്പോൾ ഡിജിറ്റൽ ആയി മാറി ചെറിയ ക്യാമറകൾ. പിന്നെ അതിനുശേഷം ചെറിയ, അതിനേക്കാൾ ചെറിയ ക്യാമറകളൊക്കെ വന്നു. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് കഴിഞ്ഞ 40 വർഷത്തെ പരിണാമങ്ങൾ, ആൽബങ്ങൾ കഴിഞ്ഞ 35 വർഷമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന 35 വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോകൾ ആൽബമാണിത്. ഈ കത്തുകൾ, നാട്ടിൽ നിന്ന് വരുന്ന കത്തുകൾ, എഴുത്തുകൾ എല്ലാം സൂക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു ഞാൻ. കഴിഞ്ഞ 40 വർഷത്തെ എൻ്റെ കത്തുകൾ, ഓരോ പ്രധാനപ്പെട്ട കത്തുകളും കണക്കുകളും എല്ലാം സൂക്ഷിച്ചു വെച്ചാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് എൻ്റെ സഹോദരൻ സൈനുദ്ദീൻ മാസ്റ്റർ. സൈനുദ്ദീൻ മാസ്റ്ററുടെ കത്തുകളിലൂടെയാണ് ഞാൻ ശരിക്കും മലയാളം എനിക്ക് പഠിക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ കത്തുകൾ വളരെ സാഹിത്യപൂർണമായ എഴുത്തുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറുപടി എഴുതാൻ വേണ്ടി ഞാൻ തിരിച്ചും പരമാവധി സാഹിത്യങ്ങൾ ഉപയോഗിച്ച് ആണ് കത്ത് എഴുതാറുള്ളത്. ഇതൊക്കെ മരണപ്പെട്ടു പോയ സൈനുദ്ദീൻ മാസ്റ്ററുടെയും അതുപോലെ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് TK ഇബ്രാഹിം മൗലവി, അതുപോലെ എൻ്റെ മാതാവ്, അതുപോലെ ഇവിടെ മരണപ്പെട്ടു പോയ കരീം ക, അങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രധാനപ്പെട്ട കത്തുകളും എഴുത്തുകളാണ് ഈ കാണുന്നതെല്ലാം. ഈ പ്രവാസ ജീവിത കാലഘട്ടത്തിൽ ധാരാളമായി
കഥകളും കവിതകളൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. ആനുകാലികങ്ങളിൽ പലപ്പോഴും എൻ്റെയും സഹധർമ്മിണി ഷാഹിദയുടെയും കഥകളും കവിതകളും പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗൾഫ് മാധ്യമത്തിലെ 1999 April 8 വന്ന എൻ്റെ ഒരു കഥ, പ്രവാസിയുടെ നൊമ്പരങ്ങൾ എന്ന ഫസ്റ്റ് പേജിൽ വന്ന ഒരു കഥ ആണിത്. അതുപോലെ രണ്ടാമത് ഗൾഫ് മാധ്യമത്തിൽ തന്നെ ഗൾഫ് ഫീച്ചറിൽ വന്ന കവിതയാണ് ഇത്, പ്രതീക്ഷ എന്ന കവിത എൻ്റെ രണ്ടാമത്തേതാണ്. ഇത് മടക്കയാത്ര എന്ന കവിത, ഇതും 2000 20 വർഷം മുമ്പ് വന്നതാണ്. ഇത് 2001 വന്ന കവിതയാണ്. ഇത് 1999 April 30 വന്ന കവിതയാണ് ചിതറിയ ചിന്തകൾ എന്ന കവിത, മാധ്യമത്തിൽ വന്ന. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഖത്തറിലുള്ള എല്ലാ സംഘടനകളുമായും നല്ലൊരു സൗഹൃദ കൂട്ടായ്മകളിലൂടെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഖത്തറിൽ ഞങ്ങൾ വന്ന കഴിഞ്ഞ 10-25 വർഷത്തോളമായി ICRC ആർട്സ് വിങ് ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യൻ ഇസ്ലാമിക് അസോസിയേഷൻ്റെയും CIC തനിമയുടെ കൂട്ടായ്മയിൽ സഹകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു PT അബ്ദുറഹിമാൻ്റെ മാപ്പിളപ്പാട്ട് മത്സരം നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളോളം മാപ്പിളപ്പാട്ട് മത്സരം നടത്തി 10 പ്രാവശ്യം. പിന്നെ കൂട്ടായ്മകൾ ICRC ആർട്സ് വിങ്, പിന്നെ ക്യൂ മലയാളം എന്നുള്ള കൂട്ടായ്മ ഉണ്ടായിരുന്നു, സ്നേഹതീരം, KPAQ കോഴിക്കോട് പ്രവാസി അസോസിയേഷൻ്റെ, അതിലും മാധ്യമ ക്ലബ്ബ് ഞങ്ങൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ 15 വർഷത്തോളമായി മാധ്യമ ക്ലബ്ബ്. അതും വളരെ ഖത്തറിൽ ആദ്യമായിട്ട് ഈ യുവജനോത്സവം നടത്തിയത് ഞങ്ങളാണ്, ഖത്തർ മാധ്യമ ക്ലബിൻ്റെ കീഴിൽ. എല്ലാ ഇവിടുത്തെ സ്കൂളുകളിൽ ഏറ്റവും നല്ല മലയാളം ത്തിനു വേണ്ടി അവാർഡ് കൊടുക്കുകയും കുട്ടികൾക്ക് വേണ്ടി മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഇതൊക്കെ ചെയ്തത് ഞങ്ങൾ മാധ്യമ ക്ലബിൻ്റെ ഇതാണ്. 1996 കാലഘട്ടത്തിലാണ് ഇവിടുത്തെ ഖത്തറിലൊരു ഭരണമാറ്റം വന്നത്. ആ മാറ്റത്തിന് ശേഷമാണ് ഖത്തർ പെട്ടെന്ന് ഡെവലപ്പായത്. ഒരുപാട് മാറ്റങ്ങൾ, ഇന്ന് കാണുന്ന ദഫനയിലൊക്കെ കാണുന്ന എല്ലാ മാറ്റങ്ങളും, വലിയ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചത് 1995 ശേഷമാണ്. അതിനുശേഷം നല്ല പുരോഗതിയായിരുന്നു. ഇപ്പം അടുത്ത കാലത്താണ് ഇവിടെ പോർട്ട്, അഹമ്മദ് പോർട്ട് വന്നത്. അതോടുകൂടി വലിയ മാറ്റങ്ങൾ വന്നു. പിന്നെ പുതിയ എയർപോർട്ട് വന്നു. നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ ഇതായിരുന്നു എയർപോർട്ട് ഖത്തർ ആദ്യം ദർവേഷായിരുന്നു. പിന്നെ അതുപോലെ ഇവിടുത്തെ എയർലൈൻസ് ഉണ്ടായിരുന്നത് ആദ്യം ഗൾഫ് എയർ ആയിരുന്നു. പിന്നീട് ഞാൻ ഖത്തർ എയർവേസ് വന്നു. ഞാൻ ഖത്തർ എയർവേസിൽ 10 വർഷം ജോലി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അന്ന് നല്ല ഡെവലപ്പായി ടൂറിസം മേഖലയിൽ. ഇപ്പോൾ ഖത്തർ വളരെ പുരോഗമിച്ചു, ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിൽ പെട്ടതാണ് ഒന്ന് ഷമാലിലുള്ള ദുബാര പോർട്ട്, ഖത്താറ വളരെ ഫേമസ് ആണ് ഇപ്പോൾ ഇവിടുത്തെ. ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങൾ ഖത്തറിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്പോർട്സിൽ, ഏഷ്യൻ ഗെയിംസിൽ വളണ്ടിയറായിട്ട് എനിക്കും എൻ്റെ ഭാര്യക്കും മക്കൾക്കെല്ലാം വളണ്ടിയറായിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു. അത് ഞാൻ ഖത്തർ എയർവേസിൽ ജോലി ചെയ്യുമ്പോഴാണ് അവിടെ വളണ്ടിയറായിരുന്നത്. അപ്പോൾ ഇതിൽ ഖത്തർ എയർവേസിൻ്റെ CEO നല്ല ഒരു അപ്രീഷിയേഷൻ സർട്ടിഫിക്കറ്റൊക്കെ ലഭിച്ചിരുന്നു. അതിൽ വളണ്ടിയറായിരുന്നു. മറ്റ് സ്പോർട്സുകളിലും വളണ്ടിയറാകാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് ഇതിൻ്റെ അത്ലറ്റിക്സിൻ്റെ അവാർഡുകൾ, ഷോർട്ട് ഫിലിമുകളിന് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ കഥക്കും കവിതക്കൊക്കെ ഫസ്റ്റിലത്തെ കിട്ടിയത് കോഴിക്കോട് ജില്ലാ KMCC വകയിൽ ആദ്യത്തെ കവിതയിൽ 1st ലഭിച്ചു. പിന്നീട് മാധ്യമം ക്ലബിൻ്റെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ടത് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കഴിഞ്ഞ 30 വർഷമായി ഇപ്പോൾ ഡ്രൈവിംഗ് ചെയ്യുന്ന ലൈസൻസ് ലഭിച്ചിട്ട്. അപ്പോൾ 5 വർഷം മുമ്പ് 25 വർഷം ഖത്തറിൽ യാതൊരു പെനാൽറ്റിയും ഇല്ലാതെ, ആക്സിഡൻ്റ് ആവാതെ, റോഡ് സുരക്ഷ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഖത്തർ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തു നിന്നും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വലിയ അഭിമാനമായി തോന്നുന്നത് ഞാൻ ഇവിടുത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലാണ് ജോലി ചെയ്യാൻ സാധിച്ചത്. 14 വർഷം വിദ്യാഭ്യാസ വകുപ്പിലും
ആറ് വർഷം പോലീസ് ആഭ്യന്തര വകുപ്പിലും അതുപോലെ പത്ത് വർഷം ഖത്തർ എയർവേയ്സിലും എട്ട് വർഷം മെട്രോയിലും അതിനിടയിൽ ഒരു മാസം അഹമ്മദ് കോർപ്പറേഷനിലും വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ അഭിമാനമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു. എനിക്കിനി പറയാനുള്ളത് പുതിയ വരുന്ന ഖത്തർ ഇനിയും പുരോഗതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 2022 വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അതിനുശേഷം 2030 ഏഷ്യാഡ് വരാൻ പോവുകയാണ്. അപ്പം ഖത്തർ വളരെയധികം പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ധാരാളം തൊഴിൽ സാധ്യതകളും എല്ലാം ഇനിയും വരാനുണ്ട്. വരാനിരിക്കുന്ന പുതു യുവാക്കൾക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷ, ഖത്തറിനെ പറ്റി നല്ല പ്രതീക്ഷയുണ്ട്. 2030 ഉള്ള ഒരുപാട് പ്രതീക്ഷകൾ. പ്രത്യേകം എടുത്തു പറയേണ്ട ഇപ്പം പുതിയ മെട്രോ സിസ്റ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞു എല്ലാം IT യുഗത്തിലേക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ 40 വർഷമായി ഞാൻ ഖത്തറിൽ വളരെ ശാന്തതയും സമാധാനത്തോടെ കഴിയുന്നു. ഇനിയും ഇവിടെ തുടർന്നു കൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇനിയും ഖത്തറിൽ നാട്ടിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ധാരാളം സേവനങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിവിടെ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് സേവനങ്ങൾ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും അത്തരം മേഖലകളിലാണ് എൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ധാരാളം സാധ്യതകൾ ഉണ്ട് നാട്ടിൽ. നാടുമായിട്ടും കുടുംബമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ടും നാട്ടിൽ തന്നെ കുറച്ച് കാലം കഴിയാനും അതുപോലെ കൃഷിയെ പറ്റി പറയുമ്പം പറ്റുന്ന വീടും ചുറ്റുപാടൊക്കെ നല്ല കൃഷികൾ ഇവിടെ ധാരാളം കൃഷി. ഞങ്ങൾ താമസിച്ച കാലത്ത് ഇവിടെ വീടിൻ്റെ ചുറ്റും പച്ചക്കറി കൃഷികൾ അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിരുന്നു. അഞ്ച് തവണ ഞങ്ങൾ വളരെ വലിയ രീതിയിൽ വിളവെടുപ്പ് നടത്തിയിരുന്നു. അത് കഴിഞ്ഞ 2 വർഷം മുമ്പ് കുറ്റ്യാടി MLA പാറക്കൽ അബ്ദുള്ള വന്നിട്ടാണ് വിളവെടുപ്പ് നടത്തിയത്. പുതുവർഷ ദിനത്തിൽ 3 വർഷം മുമ്പ് ഞങ്ങൾ വിളവെടുപ്പ് നടത്തി. സിനിമ ആർട്ടിസ്റ്റ് മോഹൻ അയിരൂരായിരുന്നു അന്ന് വിളവെടുപ്പ് നടത്തിയത്. അതുപോലെ ഓരോ തവണയും കഴിഞ്ഞ തവണ ഡോക്ടർ സമീർ കലന്തനായിരുന്നു. അങ്ങനെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള കലാരംഗത്തുള്ള ഒരുപാട് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 100-120 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ വിളവെടുപ്പ് നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ തവണ ഞാൻ നാട്ടിൽ പോയപ്പോൾ അവിടെ ലോക്ക്ഡൗണിൽ കുടുങ്ങി. അപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടാക്കുകയും അത് നല്ല രീതിയിൽ ഒരു വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. നാട്ടിലുള്ള കൂട്ടായ്മകൾ CRA നമ്മുടെ നാട്ടിലെ കൂട്ടായ്മയെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു വിളവെടുപ്പ് നടത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങളിപ്പോൾ ഇനിയും അത്തരം ഒരു കൃഷിയിലേക്ക് നീങ്ങുകയാണ്. നല്ല അതാണ് ഉദ്ദേശിക്കുന്നത്, കൃഷിയും പിന്നെ ജീവകാരുണ്യ പ്രവർത്തനം. ഖത്തറിൽ വിദേശത്തേക്ക് വരുമ്പോൾ ഓരോരുത്തരും വളരെ വലിയ പ്രതീക്ഷയോടു കൂടിയാണല്ലോ വരുന്നത്. അപ്പോൾ നല്ലൊരു പ്രതീക്ഷയോടു കൂടിയായിരുന്നു അങ്ങോട്ട് വന്നത്. അത് അൽഹംദുലില്ലാഹ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ നല്ല അനുഭവങ്ങളും ഓർമ്മകളുമാണ് ഇവിടെ പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ 34 വർഷമായിട്ട് കുടുംബസമേതം ഇവിടെ താമസിക്കാനും 3 മക്കളെ വളർത്തി വലുതാക്കി അവർക്കെല്ലാം ജോലി ആക്കി കൊടുത്തു. എല്ലാം പൂർണ്ണതയിലെത്തിക്കൊണ്ട് വളരെ നല്ല സമാധാനത്തോടും ശാന്തിയോടുകൂടിയും നല്ല പൂർണ്ണ മനസ്സോടുകൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം എന്നായിരുന്നല്ലോ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത് വരുമ്പോൾ. പക്ഷേ ഇവിടുത്തെ നല്ല ഈ സ്നേഹസമ്പന്നമായ ഈ ഭൂമിയിൽ നമുക്ക് ഇത്ര നാളും മതിയാവില്ല. കാരണം അത്രയും സ്നേഹവും സൗഹാർദ്ദമാണ് ഈ ഇവിടുത്തെ നാട്ടിൽ നിന്നും നാട്ടുകാരിൽ നിന്നും എനിക്ക് ലഭിക്കാൻ കഴിഞ്ഞത്. ഒരു നല്ല സ്നേഹ സൗഹൃദ കൂട്ടായ്മയുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഈ നാട്ടിൽ നിന്ന് വീണ്ടും ഞങ്ങൾ നല്ലൊരു ശാന്തിയുടെയും സമാധാനവും പ്രതീക്ഷിച്ചുകൊണ്ട് ജന്മനാട്ടിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും ആശംസകളും നേർന്നുകൊണ്ട്.